ശ്രീ സജീവൻ, തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ വളരെ സീനിയർ ആയിട്ടുള്ള രണ്ട് നേതാക്കൾ, ജനപ്രതിനിധികൾ അവരുടെ രണ്ട് പ്രവർത്തികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് പൊതുസമൂഹം എങ്ങനെ എടുക്കണം അതിലടങ്ങുന്ന നിരീക്ഷണങ്ങളൊക്കെയാണ് നമ്മൾ പരാമർശിച്ചും പരിഗണിച്ചും പോകുന്നത്. ആദ്യം ഏറ്റവും അവസാനമുണ്ടായ കെ മുരളീധരൻ്റെ തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രനെതിരായ പരാമർശം, അധിക്ഷേപകരമായ പരാമർശം, അതിനെതിരായ വന്ന കേസ്, ഈ പശ്ചാത്തലം നമുക്ക് തുടക്കത്തിൽ ഒന്ന് പരിശോധിച്ചു പോയാൽ, കെ മുരളീധരൻ പറയുന്നത് മേയറുടെ അപക്വമായ അല്ലെങ്കിൽ അത്തരമൊരു പരിചയക്കുറവിനെ ഒക്കെ പരാമർശിക്കാനാണ്, അപക്വത ചൂണ്ടിക്കാട്ടാനാണ് പറഞ്ഞത് എന്നാണ്. പക്വത ചൂണ്ടിക്കാട്ടാൻ പറയുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ പക്വത ചൂണ്ടിക്കാട്ടാൻ പറയുന്നതിന് ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഏറ്റവും പ്രധാനം. മേയർക്ക് പക്വത ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊക്കെ വേണമെങ്കിൽ മുരളീധരന് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള നിഗമനം വെച്ചുകൊണ്ട് പറയാം. അപ്പം മേയർക്ക് പക്വതയില്ല, പ്രായം കുറവാണ് എന്നൊക്കെ. പക്ഷേ ഒരാളെ കുറിച്ച് പറയേണ്ടത് എന്താണ്? അവരെ കുറിച്ച് പറയുന്നത് ആ പക്വത കുറയുന്നതിന്റെ ഭാഗമാണോ അവരുടെ സൗന്ദര്യം? അവർക്ക് സൗന്ദര്യമുണ്ട് എന്നാണ് അദ്ദേഹം ആദ്യം പോസിറ്റീവായിട്ട് പറഞ്ഞത്. പിന്നെ തൊട്ട പിന്നാലെ പറയുന്നത് വാ തുറന്നാൽ ഭരണിപ്പാട്ടാണെന്നുള്ളതാണ്. ഈ ഇതിനിടയിൽ നമ്മൾ ഈ മേയർ ഇത്രയും കാലത്തിന് ആര്യ രാജേന്ദ്രൻ ഇത്രയും കാലത്തിനിടയിൽ നമുക്ക് പരിചയമുള്ള ഘട്ടത്തിൽ, അവർ മുമ്പ് വിദ്യാർത്ഥി ആയിരുന്ന സമയത്തൊന്നും പല ആൾക്കും അറിയില്ല. പക്ഷെ ഇവരെപ്പോഴെങ്കിലും ഇങ്ങനെ ഭരണിപ്പാട്ട് പാടുക എന്ന് പറയുന്ന, ഭരണിപ്പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ ഉപയോഗിക്കുന്ന വാക്കുകൾ എന്താണ് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അവർ പറഞ്ഞതായിട്ട് എന്തായാലും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അങ്ങനെ എവിടെയെങ്കിലും ഈ മേയറെ കുറ്റപ്പെടുത്താൻ വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ എവിടെയെങ്കിലും അവരിത്തരം കാര്യങ്ങൾ പറഞ്ഞതായിട്ട് അറിയില്ല. അപ്പൊ പറയാത്തൊരു കാര്യം, അവരുടെ വായിൽ നിന്ന് പുറത്തു വരാത്തൊരു കാര്യം ഇവിടെ പറയുന്നു. അതായത് ഒരാളെ കരിവാരി തേക്കാൻ ഇത്രയും നീചമായിട്ടുള്ള രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് അവരുടെ പക്വതക്കുറവിനെ ചൂണ്ടിക്കാണിക്കാൻ ഉപയോഗിക്കാവുന്നതല്ല. അതെപ്പോഴും ഈ നമ്മളെ പല രാഷ്ട്രീയ നേതാക്കന്മാർക്കുള്ള ഒരു പ്രശ്നം, വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അതേപോലെയാണ് ഇത്, എന്താണോ തോന്നിയത് അപ്പൊ പറയുക, അത് പറഞ്ഞിട്ട് പിന്നീട് അതാരും പ്രതികരിച്ചില്ലെങ്കിൽ ഞാൻ പറഞ്ഞ വലിയ നേതാവായിരുന്നോ, ഞാൻ പറഞ്ഞ വലിയ ആളായിരുന്നുള്ള തോന്നലുണ്ടാവുക. ഇത് പലപ്പോഴും ഈ കൃത്യമായിട്ടുള്ള അച്ചടക്കം, രാഷ്ട്രീയമായിട്ടുള്ള അച്ചടക്കം പാലിക്കുന്നതിലുണ്ടാവുന്ന വീഴ്ചയാണ്, അല്ലെങ്കിൽ അത് പഠിപ്പിച്ചു കൊടുക്കാൻ അവരുടെ പാർട്ടികൾക്ക് തയ്യാറാവാത്തതിന്റെ കാരണമാണ്. ഓരോരോ തരത്തിലെ പാരമ്പര്യം അതിൽ വരണം. കാരണം ആളുകളോട് സംസാരിക്കുമ്പോൾ, ആളുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കേണ്ട വാക്കുകളുണ്ട്, അതിനാണ് സഭ്യതയുള്ള സഭയിൽ പറയാവുന്നതെന്ന് പറയുന്നത്. സഭയിൽ പറയാൻ കൊള്ളാത്ത അസഭ്യമാണ്, ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള അസഭ്യമാണ്, സഭയിൽ പറയാൻ കൊള്ളാത്ത കാര്യമാണ്, ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയാൻ പാടുണ്ടോ? അതല്ലെങ്കിൽ അവരങ്ങനെ ആയിരിക്കണം, അതിനുള്ള തെളിവുകൾ എന്തെങ്കിലും വേണം. അവരീ പറയുന്ന രൂപത്തിൽ കൊടുങ്ങല്ലൂർ ഭരണിക്ക് ആളുകൾ അവിടെ പോകുന്ന ആളുകൾ പാടുന്ന പാട്ട് പോലെയുള്ള കാര്യങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞു, പൊതുപരിപാടിയിലോ പൊതുരംഗത്തോ ഈ കൗൺസിൽ യോഗത്തിലോ എവിടെയെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കെ മുരളീധരൻ പറഞ്ഞതിനെ ന്യായീകരിക്കാം. ഇതല്ല, ഇതിനൊരു വലിയ പ്രശ്നമുള്ളത് ഈ മുരളീധരൻ പറഞ്ഞാണെങ്കിലും സുധാകരൻ ഇപ്പൊ ചെയ്തതാണെങ്കിലും ഒക്കെ, ഇതൊരു തരത്തിൽ തനിക്കൊക്കെ താനൊക്കെ രാഷ്ട്രീയത്തിൽ കുറച്ച് കാലമായി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്ഥാനത്തിരിക്കുകയാണ് എന്ന് തോന്നിയിട്ട് ആർക്കും എതിരെ എന്തും പറയാമെന്നുള്ളൊരു നിലപാടുണ്ടല്ലോ. മുരളീധരന്റെ കാര്യത്തിൽ അദ്ദേഹം തുടങ്ങുമ്പോൾ തന്നെ, അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പിച്ച വെച്ച് വരുമ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യം അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഇപ്പോഴത്തെ സമുന്നതനായ നേതാവായിട്ടുള്ള എ കെ ആന്റണിക്ക് എതിരെയാണ്. അത് മുക്കാലിയിൽ കെട്ടി അടിക്കണം എന്നാണ്, ആന്റണിയെ പോലുള്ള ഒരാളെ മുക്കാലിയിൽ കെട്ടി അടിക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. അത് അക്കാലത്ത് വലിയ വിവാദമായിരുന്നു, പല ആളുകളും, പുതിയ ആളുകൾക്കൊന്നും അറിയില്ലെങ്കിൽ പോലും പല ആളുകളും മറന്നു കാണില്ല. അതായത് ആന്റണി വളരെ മാന്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണെന്നുള്ളത് എനിക്ക് സംശയമില്ല. അങ്ങനെയുള്ളൊരാളെ മുക്കാലിയിൽ കെട്ടിയടിക്കുന്നത് ഗ്രൂപ്പ് എതിരായി പോയി എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ്. പിന്നീട് ഉണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ പല ഘട്ടങ്ങളിൽ ഇതേപോലെ അപക്വമായിട്ടുള്ള പാകതക്കുറവുള്ള ഈ ഇത്തരം വാക്പ്രയോഗങ്ങൾ, അത് സ്വയം നിയന്ത്രിക്കാത്തതിന്റെ പ്രശ്നമാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞത് ഒന്ന് നോക്കേണ്ടത് തന്റെ മകളുടെ അത്ര പ്രായമുള്ള ഒരാളെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ പറയാൻ പാടുണ്ടോ? എതിരാളിയാണെങ്കിൽ, എതിർ പാർട്ടിയിൽപ്പെട്ട ആളാണെങ്കിൽ പോലും, തങ്ങൾക്ക് എത്രമാത്രം വിരോധമുണ്ടെങ്കിൽ പോലും, നേരെ രാഷ്ട്രീയ സമരത്തിന്റെ ഭാഗമാണ് എങ്കിൽ പോലും ഒക്കെ പറയുന്നതിന് ഒരു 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 പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറത്തേക്കുള്ള വിമർശനങ്ങൾ പാടില്ല. ഇതേപോലെയാണ് വിമാനത്തിനകത്ത് കയറിയിരുന്നിട്ട് എനിക്ക് ഞാൻ വിചാരിച്ച സീറ്റ് കിട്ടണം എന്നൊക്കെ പറയുമ്പോൾ, ഞാൻ കൂടുതൽ തവണ വിമാനത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സീറ്റ് കിട്ടണമെന്ന് പറയാൻ പറ്റുമോ? അത് അലോട്ട് ചെയ്തിട്ടുള്ള സീറ്റിലാണല്ലോ നമ്മൾ ഇരിക്കേണ്ടത്.
അതെല്ലാം മൊത്തമായിട്ട് ചാർട്ടർ ആയിട്ട് പോകേണ്ടതാണ്.